ശമിശയ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അപ്പോൾ ഓരോ പെസഹായും നമുക്ക് ഓരോ അനുഭവങ്ങളും ഓരോ ഓർമ്മകളുമാണ്. എൻ്റെ ശരീരമാണ് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവേൻ എന്ന് യേശു അരുളിച്ചതുപോലെ തന്നെ എല്ലാ വർഷവും നമ്മൾ ആഘോഷിക്കുകയാണ്. രാവിലെ കുളിച്ച് അപ്പത്തിനുള്ള കാര്യങ്ങളും പാലിനുള്ള കാര്യങ്ങളും തേങ്ങ ചിരണ്ടുന്നതും എല്ലാം വിശ്വാസപൂർവ്വം ഭക്തിയോടെ വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അതിനായി നമ്മൾ വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഓരോ കാര്യങ്ങളും എടുക്കുന്നതും ചെയ്യുന്നതും എല്ലാം. അപ്പോൾ നമ്മുടെ വീട്ടിലോ നമ്മൾ തുടക്കമിട്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് പെസഹ വ്യാഴം രാവിലെയാണ്. അപ്പോൾ അമ്മ രാവിലെ ഉള്ളി ഉരുക്കലും കാര്യങ്ങളും എല്ലാമാണ്. നമ്മൾ ഉഴുന്ന് അമ്മ എന്താണെന്ന് ചോദിക്കാനാണ് അതിൽ നമ്മൾ ഉഴുന്ന് വറുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലെന്നും കുളിക്കാറ്. ഈശോയോട് രാവിലെ തിരികെത്തിച്ച് പ്രാർത്ഥന എല്ലാം കഴിഞ്ഞ് നമ്മൾ ഓരോ എല്ലാ കാര്യങ്ങളും ഒരുക്കി സെറ്റ് ചെയ്ത് വെക്കും. അതിനുശേഷം കുളിച്ചൊരുങ്ങി പ്രാർത്ഥിച്ച് മാവെല്ലാം സെറ്റാക്കി അപ്പം ചുടാനുള്ള തയ്യാറെടുപ്പോടെ നമ്മളിരിക്കും. നമ്മളൊരു ഉച്ച കഴിഞ്ഞിട്ടാണ് എന്തായാലും അപ്പം ചുട്ട് തുടങ്ങും. എല്ലാ കൊല്ലവും അങ്ങനെയാണ്. വൈകുന്നേരം നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് വീട്ടിലടുത്തുള്ളവർക്ക് എല്ലാവർക്കും കൊടുത്ത് അങ്ങനെ നമ്മൾ ചെറുതായിട്ടാണ് ആഘോഷിക്കുന്നത്. ഒരുപാട് അപ്പമൊന്നും ഉണ്ടാക്കണില്ല. നമ്മൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഇളക്കി കൂട്ടി യോജിപ്പിച്ച് ഇപ്പോൾ ഓരോ അപ്പങ്ങൾ ചുട്ടുകൊണ്ടിരിക്കുക. രണ്ടായിട്ട് നമ്മൾ ചുടുവാണ്. ഇപ്പോൾ ഇത് ചുട്ട അപ്പമാണ്. പുഴുങ്ങിയ അപ്പം കല്ലിലായിക്കൊണ്ടിരിക്കുന്നു. നമുക്ക് വറചട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ വലിയ ഉരുളിക്കകത്താണ് ചുടുന്നത്. അപ്പോൾ എല്ലാം ഓൾറെഡി സെറ്റായിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം ഒരു 6:30 ആയിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് അച്ഛനും അമ്മയും ചേട്ടായിയും നാത്തൂനും എല്ലാവരും എത്തി, കൂട്ടുകാരന്മാരെല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അപ്പം മുറിക്കാം. ഈശോയോട് പ്രാർത്ഥിച്ചൊരുങ്ങി ഭക്തിപൂർവ്വം നമ്മൾ അപ്പത്തിലേക്ക് ഭാഗിക്കുകയാണ്. കുരിശിട്ട അപ്പം ആദ്യം മുറിക്കും, കുരിശിട്ട പാല് കുടിക്കും, എല്ലാവർക്കും മുക്കി കൊടുക്കും. ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലെ മെയിനായിട്ട് നമ്മൾ ചെയ്തു തരുന്ന കാര്യങ്ങൾ. വേറെ ഉള്ളിടത്ത് എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. നമ്മളിങ്ങനെയൊക്കെയാണ് ആചരിച്ച് വരുന്നത് എല്ലാ കൊല്ലവും തന്നെ. വെല്ലുമിച്ചുള്ള കാലമാണെങ്കിൽ ഇവിടെ ഞങ്ങൾ അപ്പമൊക്കെ രാവിലെ ചുട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അമ്മച്ചിയുടെ അടുത്തേക്ക് അമ്മയുടെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് അവിടെ ആഘോഷിക്കും. നമ്മുടെ ഈ അപ്പം കൊണ്ടുപോയി അങ്ങനെയൊക്കെയാണ് എല്ലാ കൊല്ലവും നമ്മൾ ചെയ്യുന്നത്. ഒരു കൊല്ലം നമ്മളിവിടെ മുടക്കേണ്ട അവസരം വന്നിട്ടില്ല. വെല്ലുമിച്ച് മരിച്ച സമയത്ത് മാത്രം നമ്മളൊന്ന് മുടക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിത് അടുത്ത വീട്ടിൽ കൊണ്ട് കൊടുക്കുകയാണ്. ഓരോ വീട്ടിൽ നമ്മൾ കൊടുക്കണം. നേരത്തെ അസ്ന ഉണ്ടായിരുന്നു നമുക്ക് കഴിക്കാൻ, ഇന്ന് അസ്നയില്ല. ഒരു വീട് മാറി ഇവിടുന്ന് പോയി. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ നമ്മുടെ കുഞ്ഞു പെസഹ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനത്തെ വീഡിയോയ്ക്ക് ഇഷ്ടപ്പെടാൻ ഒന്ന് കമൻറ്റ് ചെയ്യുക. ടാറ്റാ.